ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫ്യൂജി ഫിലിമിൻ്റെ X-A7 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് മിറർലെസ് ക്യാമറകളിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ക്യാമറയാണ് X-A7 എന്ന് പറഞ്ഞ ക്യാമറ. ഇതിനകത്ത് ഒരുപാട് ലേറ്റസ്റ്റ് ഫീച്ചേഴ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് 24 MP ക്യാമറയാണ്. ഇതിൻ്റെ വീഡിയോ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഫുൾ എച്ച് ഡിയിൽ 60 ഫ്രെയിമും 4K 30 ഫ്രെയിമും അതുപോലെ തന്നെ സ്ലോ മോഷൻ നമ്മൾ 100 ഫ്രെയിമിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഒരു ഇൻബിൽറ്റ് ഫ്ലാഷ് വരുന്നുണ്ട്, പോപ്പ് അപ്പ് ഫ്ലാഷ് ആണ് വരുന്നത്. പക്ഷേ ഫോട്ടോഗ്രാഫി സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് LCD മാത്രമാണ്, വ്യൂ ഫൈൻഡർ ഇല്ല. XT200 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് വ്യൂ ഫൈൻഡർ ഇല്ല, ആ ഒരു ഡിഫറൻസ് ആണുള്ളത്. പക്ഷേ ഇതിനകത്ത് നമ്മളെ LCD നോക്കി നമുക്ക് ഷൂട്ട് ചെയ്യാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് ടച്ച്, ഇതിൻ്റെ ടച്ച് നോക്കുകയാണെങ്കിൽ XT200 പോലെ തന്നെ നമുക്ക് സ്മാർട്ട് ഫീച്ചേഴ്സുള്ള ടച്ചാണ്. നമ്മൾ ഒരു മൊബൈൽ ഫോൺ ഹാൻഡിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എല്ലാ ഇപ്പോൾ ആസ്പെക്ട് റേഷ്യോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈറ്റ് ബാലൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫിലിം സിമുലേഷൻ എല്ലാം നമുക്ക് ഇപ്പോൾ ഒറ്റ ടച്ച് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോർട്ടും അവൈലബിലിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് Type-C ആണ് വരുന്നത് കണക്ട് ചെയ്യാൻ. ഇപ്പം വെബ് ക്യാം കണക്ടിവിറ്റി അല്ലെങ്കിൽ ഡാറ്റ ട്രാൻസ്ഫറിനൊക്കെ Type-C പോർട്ടാണ് വരുന്നത്. പിന്നെ HDMI പോർട്ട്, HDMI ഡിസ്പ്ലേ ഔട്ട് എടുക്കാനൊക്കെ HDMI പോർട്ട് വരുന്നുണ്ട്. പിന്നെ മൈക്ക് കണക്ടിവിറ്റി, ഇപ്പം വ്ളോഗേഴ്സിനൊക്കെ നമുക്ക് മൈക്ക് കണക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് മൈക്ക് കണക്ടിവിറ്റിയിൽ വരുന്നത് 2.5 mm ജാക്കാണ് വരുന്നത്. അപ്പം സ്റ്റാൻഡേർഡ് മൈക്കുകളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ 3.5 to 3.5 കൺവേർട്ട് ചെയ്യാൻ പറ്റിയ അഡാപ്റ്ററും അവൈലബിൾ ആണ്. ഈ ഒരു ബോക്സ് തന്നെ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ലെൻസ്, ഈ ലെൻസ് എന്ന് പറഞ്ഞാൽ 15-45 ലെൻസ്, അതായത് XT200 കൂടെയും X-A7 കൂടെയും ഒക്കെ വരുന്ന ലെൻസ്, സെയിം 15-45 ലെൻസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡയൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡയൽസുകൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റിയ ഡയൽസുകളാണ് വരുന്നത്. അതായത് നമുക്ക് ഫ്രണ്ടിൽ 2 ഡയൽസ് വരുന്നുണ്ട്, ഇത് ഷട്ടർ ബട്ടനും ഓൺ ഓഫ് ബട്ടനും, പിന്നെ ഈ ഡയൽസും ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ബട്ടനും അവൈലബിൾ ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ റെക്കോർഡിംഗ് ബട്ടൺ ആക്കാം, അല്ലെങ്കിൽ മറ്റ് വൈറ്റ് ബാലൻസ് കൺവേർട്ട് ചെയ്യുന്ന ഓപ്ഷൻ സ്വിച്ച് ആക്കാൻ പറ്റും. അങ്ങനെ അതുപോലെ തന്നെ മെനു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സെയിം നമ്മൾ XT200 കണ്ട അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ പാർട്ട് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ MRP വരുന്നത് 59,999. പക്ഷേ ഓഫർ പ്രൈസ് ഇപ്പോൾ ഒരുപാട് കുറവാണ്. ഇപ്പോൾ ഫെസ്റ്റിവൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡീലേഴ്സിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായും ബെസ്റ്റ് അവൈലബിൾ പ്രൈസിൽ കിട്ടുന്നതാണ്.